Gynecomastia, aka man boobs. നിങ്ങൾക്ക് ഗൈനക്കോമാസ്റ്റിയ ഉണ്ടോ? നിങ്ങൾക്ക് ചെസ്റ്റ് ഫാറ്റ് ആണോ അതോ ഗൈനക്കോമാസ്റ്റിയ ആണോ? എന്താണ് ഗൈനക്കോമാസ്റ്റിയ? അതിന്റെ സൊല്യൂഷൻസ് എന്താണ്? ഗൈസ്, ഈ വീഡിയോ ഫുള്ള് കാണുക. ഇതിനെ കുറിച്ച് കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഡെഫിനറ്റ്ലി സ്കിപ്പ് ചെയ്യാതിരിക്കുക. അഭിഷേക് ഷെനോയ് വ്ളോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ടോപ്പിക്കാണ് ഗൈനക്കോമാസ്റ്റിയ. ഗൈസ്, ഫസ്റ്റ് ഓഫ് ഓൾ, ഞാൻ ഡോക്ടർ അല്ല. ഈ വീഡിയോ ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ പർപ്പസിന് വേണ്ടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സോ ഡെഫിനറ്റ്ലി എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക, ഒരു പ്രൊഫഷണൽ മെഡിക്കൽ പ്രാക്ടീഷണറെ കൺസൾട്ട് ചെയ്യുക. ഡെഫിനറ്റ്ലി ഓക്കെ. നൗ ഗൈസ്, നിങ്ങൾ ഇതൊരു സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ കൺസിഡർ സബ്സ്ക്രൈബിംഗ്. താഴെ ഒരു റെഡ് കളർ ബട്ടൺ ഉണ്ട്, ആ സൈഡിൽ ഒരു ബെൽ ബട്ടണും ഉണ്ട്, അതും രണ്ടും ക്ലിക്ക് ചെയ്ത് വെക്കുക. കാരണം ഇതിൽ ഫിറ്റ്നസ് റിലേറ്റഡ് മാത്രമല്ല, ഫാഷൻ, ഫിറ്റ്നസ്, ഗ്രൂമിംഗ്, ഹെയർ കെയർ, സ്കിൻ കെയർ, മോഡലിംഗ്, ആക്ടിംഗ്, ഇതിന്റെ വീഡിയോസ് എല്ലാം ഞാൻ ഇടാറുണ്ട്. സോ ഡെഫിനറ്റ്ലി കൺസിഡർ സബ്സ്ക്രൈബിംഗ്. ആൻഡ് ദിസ് ഈസ് മൈ ഇൻസ്റ്റാഗ്രാം. സോ ഇൻസ്റ്റാഗ്രാമിലും കൺസിഡർ ഫോളോയിങ്. അവിടെ ഫാഷൻ റിലേറ്റഡ്, ഫിറ്റ്നസ് റിലേറ്റഡ് കുറേയധികം പോസ്റ്റ്, ബിഹൈൻഡ് ദി സീൻ ഓഫ് ദി ഷൂട്ട്സ് എല്ലാം ഞാൻ അവിടെ പോസ്റ്റ് ചെയ്യാറ്. സോ ഡെഫിനറ്റ്ലി അതും കൺസിഡർ ഫോളോയിങ്. ഓക്കെ, സോ ഗൈസ്, ഗൈനക്കോമാസ്റ്റിയ എന്താണ്? നിങ്ങൾക്ക് ഗൈനക്കോമാസ്റ്റിയ ഉണ്ടോ അതോ നിങ്ങൾക്ക് ജസ്റ്റ് ചെസ്റ്റ് ഫാറ്റ് ആണോ? അതിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. സോ ഗൈസ്, ഫസ്റ്റ് ഓഫ് ഓൾ, ചെസ്റ്റ് ഫാറ്റ് ആണെങ്കിൽ ചെസ്റ്റ് ഫാറ്റിനെ കുറിച്ച് ഒരു കംപ്ലീറ്റ് സീരീസ്, എങ്ങനെ ചെസ്റ്റ് ഫാറ്റിനെ ടാക്കിൾ ചെയ്യാം, എല്ലാം ഞാൻ സെപ്പറേറ്റ് ഉണ്ടാക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ ഇൻ ഫ്യൂച്ചറിൽ വരും, അടുത്ത് തന്നെ വരും. ഓക്കെ, ഈ വീഡിയോയിൽ മെയിൻ ഫോക്കസ് ചെയ്യുന്നത് ഗൈനക്കോമാസ്റ്റിയ. എന്താണ് ഗൈനക്കോമാസ്റ്റിയ? ഗൈസ്, ഫസ്റ്റ് ഓഫ് ഓൾ, ചെസ്റ്റ് ഫാറ്റും ഗൈനക്കോമാസ്റ്റിയും രണ്ടും രണ്ടാണ്, സെയിം അല്ല, രണ്ടും ഡിഫറൻ്റ് ആണ് ഗൈസ്. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. കൂടുതലും നമ്മൾ കണ്ടുവരുന്ന ചെസ്റ്റ് ഫാറ്റാണ്, നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. കൂടുതൽ ആൾക്കാരിലും നമ്മൾ കണ്ടുവരുന്ന ജസ്റ്റ് ചെസ്റ്റ് ഫാറ്റ് ആണ്, നിങ്ങൾ ഗൈനക്കോമാസ്റ്റിയ ആണെന്ന് പറഞ്ഞ് പേടിക്കേണ്ട. എന്നാൽ ഗൈനക്കോമാസ്റ്റിയ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഡോക്ടറെ കാണിച്ച് ട്രീറ്റ് ചെയ്യണം. നൗ, എന്താണ് ഗൈനക്കോമാസ്റ്റിയ? ആർക്കൊക്കെ ഗൈനക്കോമാസ്റ്റിയ വരാം? ഫസ്റ്റ് ഓഫ് ഓൾ ഗൈസ്, ന്യൂ ബോൺ ബേബിയിൽ ഗൈനക്കോമാസ്റ്റിയ വരാം. എങ്ങനെ? മെറ്റേണൽ എസ്ട്രജൻ. എന്ത്? ഞാൻ പറയാം ഗൈസ്. നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്. സോ 9 മന്ത്സ് ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിലാണ് നമ്മളുള്ളത്. സ്ത്രീ എസ്ട്രജൻ, ഫീമെയിൽ ഡോമിനൻ്റ് ഹോർമോണാണ് എസ്ട്രജൻ, മെയിൽ ഡോമിനൻ്റ് ഹോർമോണാണ് ടെസ്റ്റോസ്റ്ററോൺ. സോ അമ്മയിൽ നിന്ന് ഈ പറഞ്ഞ 9 മാസം നമുക്ക് കിട്ടിയിട്ടുള്ള എസ്ട്രജൻ കാരണം ന്യൂ ബോൺ ബേബീസിലും ഗൈനക്കോമാസ്റ്റിയ വരാം. അത് കുറച്ച് കാലം പോകുമ്പോൾ, കുറച്ച് ഐ മീൻ ഫ്യൂ വീക്സ് കഴിയുമ്പോൾ തന്നെ താനെ അത് ക്യൂർ ആകും. നമ്പർ 2, രണ്ടാമത്തെ കാറ്റഗറി, ടീനേജേഴ്സ്. പ്യൂബർട്ടി ഹിറ്റ് ചെയ്യുന്ന സമയത്ത്, ടീനേജ്, നിങ്ങളുടെ എന്താ പറയുക, നിങ്ങൾ പ്യൂബർട്ടി ഹിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മെയിൽ ക്യാരക്ടറിസ്റ്റിക്സ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഗൈനക്കോമാസ്റ്റിയ വരാം. എങ്ങനെ? ഹോർമോൺ ഇംബാലൻസസ്. നിങ്ങൾക്ക് ഈ പറഞ്ഞ പ്യൂബർട്ടിയുടെ സമയത്ത് കുറേയധികം കുരുക്കളൊക്കെ വരുന്നില്ലേ, അതേ സമയത്ത് നിങ്ങൾക്ക് ഗൈനക്കോമാസ്റ്റിയും വരാം. അത് ഹോർമോൺ ഇംബാലൻസസ്, കാരണം നിങ്ങൾ പ്യൂബർട്ടി ഹിറ്റ് ചെയ്യാൻ പോവുകയാണ്. സോ അതുകൊണ്ട് വരുന്നതാണ്. അത് നിങ്ങൾ പ്യൂബർട്ടി ഹിറ്റ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ താനെ പോയിക്കോളും, മിക്ക കേസിലും. എന്നാൽ ചില കേസിൽ അങ്ങനെ ആവാറില്ല, ചില കേസിൽ കണ്ടിന്യൂ ആയി പോവാറുണ്ട്. ഈ പറഞ്ഞ ഗൈനക്കോമാസ്റ്റിയ കണ്ടിന്യൂ ആയി പോവാറുണ്ട്. വളരെ ചുരുക്കം കേസിൽ അവർ തീർച്ചയായിട്ടും ഡോക്ടറിനെ അപ്രോച്ച് ചെയ്യേണ്ടതാണ്. 3rd കേസ് ഗൈസ്, ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, കുറച്ച് പ്രായമുള്ള ആൾക്കാർ, അതായത് 50 വയസ്സ് മുകളിലുള്ള ആൾക്കാർക്കും ഇത് പറഞ്ഞ പോലെ ഗൈനക്കോമാസ്റ്റിയ വരാനുള്ള സാധ്യതകൾ തീർച്ചയായിട്ടും ഉണ്ട്. ഇവരും ഡെഫിനറ്റ്ലി കൺസിഡർ കോൺടാക്ടിങ് എ ഡോക്ടർ. ഡോക്ടറിനെ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നൗ ഗൈസ്, നമുക്ക് ഹോർമോൺ ഇംബാലൻസിനെ കുറിച്ച് സംസാരിക്കാം. എങ്ങനെയാണ് ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാകുന്നത്? ഗൈസ്, ഫസ്റ്റ് ഓഫ് ഓൾ, നിങ്ങൾ പ്യൂബർട്ടിയുടെ സമയത്ത് നാച്ചുറലി ഉണ്ടാകുന്ന കാര്യമാണ് ഹോർമോൺ ഇംബാലൻസസ്. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് പ്രായം കൂടുമ്പോൾ അത് മാറിക്കോളും. ദെൻ നെക്സ്റ്റ് കംസ് എക്സ്റ്റേർണലി ഹോർമോൺസ് എടുക്കുമ്പോൾ, അതായത് എക്സ്റ്റേർണലി സിന്തറ്റിക് ആയ ഹോർമോൺ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ, അതായത് ചിലപ്പോൾ ടെസ്റ്റോസ്റ്ററോൺ. ടെസ്റ്റോസ്റ്ററോൺ നമ്മൾ ഹൈ ലെവലിൽ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ടെസ്റ്റോസ്റ്ററോൺ കൺവേർട്ടായി എസ്ട്രോജൻ ആയി മാറും. ടെസ്റ്റോസ്റ്ററോൺ മെയിൽ ഹോർമോൺ, എസ്ട്രോജൻ ഫീമെയിൽ ഹോർമോൺ. അപ്പം നമ്മൾ ടെസ്റ്റോസ്റ്ററോൺ പുറമേ നിന്ന് സിന്തറ്റിക് ആയിട്ട് കൂടുതൽ എടുക്കുമ്പോൾ അത് ഒരു ടൈം കഴിയുമ്പോൾ കൺവേർട്ടായിട്ട് എസ്ട്രോജൻ ആയി മാറും. സയന്റിഫിക് പ്രോസസ്സിലേക്ക് ഞാൻ അധികം കടക്കുന്നില്ല, ഹെവി വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവില്ല, സിമ്പിളായിട്ട് പറയണം. സോ ടെസ്റ്റോസ്റ്ററോൺ എസ്ട്രോജൻ ആയി കൺവേർട്ടായി മാറും. അങ്ങനെ ആകുമ്പോഴും നമ്മുടെ ഈ പറഞ്ഞ നിപ്പിൾ ഏരിയയിൽ, ചെസ്റ്റ് ഏരിയ, ഈ ഏരിയയിൽ നമ്മുടെ എസ്ട്രോജൻ്റെ റിസപ്റ്റേഴ്സ് ഉണ്ട്. റിസപ്റ്റേഴ്സ് കുറേ അധികം ഉള്ള, ആക്റ്റീവ് റിസപ്റ്റേഴ്സ് ഉള്ള ഏരിയയാണിത്. സോ ഇവിടെ അത് അറ്റാക്ക് ചെയ്തു. ഈ പറഞ്ഞ എസ്ട്രോജൻ ഈ പറഞ്ഞ റിസപ്റ്റേഴ്സ് ആയിട്ട് ബൈൻഡ് ചെയ്തിട്ട് അവിടെ ഒരു ഗ്ലാൻഡ് ഫോം ആവും. അതാണ് പുറമേ നിന്ന് ഈ ഹോർമോൺ ഇംബാലൻസ് കൊണ്ടുണ്ടാവുന്ന ഗൈനക്കോമാസ്റ്റിയ. ഒരു ചെറിയ ഗ്ലാൻഡ് പോലെയാണ്, ഫീമെയിൽ ബ്രസ്റ്റ് ടിഷ്യൂ ആണത്, നമ്മളെ മെയിൽസിൽ വരുന്ന ഫീമെയിൽ ബ്രസ്റ്റ് ടിഷ്യൂ ആണത്. ഒരു ചെറിയൊരു എന്താ പറയുക, ഫീമെയിൽ ബ്രസ്റ്റിനെ പോലെ നമുക്ക് തോന്നും ഭയങ്കരമായിട്ട്. ഞാൻ അവിടെ ഫോട്ടോസൊക്കെ ഇട്ടേക്കാം, അപ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും നിങ്ങൾക്ക് ഏകദേശം. ഓക്കെ, സോ അങ്ങനെ ഫോം ആവും. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട, നിങ്ങൾ ചിലപ്പോൾ എടുക്കുന്ന ചിലപ്പോൾ ടെസ്റ്റോസ്റ്ററോൺ ആയിരിക്കും, മെയിൽ ഹോർമോൺ ആയിരിക്കും. ബട്ട് അപ്പോൾ എങ്ങനെ അത് ചെയ്യാം, അതെങ്ങനെ നമുക്ക് കൺവേർട്ട് ആവും? ഗൈസ്, യെസ്, ഡെഫിനറ്റ്ലി ഇറ്റ് കൺവേർട്സ്.
ടെസ്റ്റോസ്റ്ററോൺ ഒരു സമയം കഴിയുമ്പോൾ എക്സസീവ്ലി എടുക്കുമ്പോൾ ഒരു സമയം കഴിയുമ്പോൾ നിങ്ങൾ അത് നിർത്തുമ്പോൾ പുറമേ നിന്നുള്ള എക്സസീവ് ടെസ്റ്റോസ്റ്ററോൺ നിർത്തുമ്പോൾ അത് കൺവേർട്ടായി എസ്ട്രോജനായി മാറും. അതുകൊണ്ടാണ് കുറേയധികം ബോഡി ബിൽഡേഴ്സിലൊക്കെ നിങ്ങൾക്ക് കാണാം ഹെവി ഗൈനോ നമുക്ക് കാണാൻ പറ്റും. അത് ഈ പ്രശ്നം കൊണ്ടാണ്. ഗൈസ്, ഇതിന്റെ സിംപ്റ്റംസ് എന്തൊക്കെയാണ്, നിങ്ങൾക്ക് ഗൈനക്കോമാസ്റ്റിയ ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ മനസ്സിലാവും. ഗൈസ്, ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും എല്ലാ സിംപ്റ്റംസും ഉണ്ടാവണമെന്നില്ല. ചിലവർക്ക് ചില സിംപ്റ്റംസ് ഉണ്ടാവും, ചിലവർക്ക് ഒരു സിംപ്റ്റം ഉണ്ടാവും, ചിലവർക്ക് എല്ലാ സിംപ്റ്റവും ഉണ്ടാവും. ഓക്കെ, ഫസ്റ്റ് നിങ്ങളെ മനസ്സിലാക്കേണ്ടത് കൂടുതലും ഈ ഏരിയയിലാണ് സിംപ്റ്റംസ് കാണുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ സെൻസിറ്റീവ്, ഈ ഏരിയ സെൻസിറ്റീവ് ആയിരിക്കും. സെൻസിറ്റീവ് നിപ്പിൾ, നമ്മളിവിടെ ടച്ച് ചെയ്താൽ ഭയങ്കര പെയിൻ തോന്നി, രണ്ട് നിപ്പിൾ ഏരിയ ടച്ച് ചെയ്യുമ്പോൾ നല്ല പെയിൻ തോന്നി നിങ്ങൾക്ക്, അത് ഒരു സിംപ്റ്റമാണ്. സെക്കൻഡ് സിംപ്റ്റം ഈ സ്വോളൻ നിപ്പിൾ അല്ലെങ്കിൽ പഫി നിപ്പിൾ. നിങ്ങൾ നിപ്പിൾ ഏരിയയിൽ, ഇവിടെ ഈ ഏരിയയിൽ മൊത്തം ഭയങ്കര സോളൻ, ഇത്തിരി വീർത്തിട്ടുണ്ടാവും, ഒരു സ്വെല്ലിംഗ് പോലെ ഉണ്ടാവും. അത് ഗ്ലാൻഡ് ആണ്, അകത്ത് ഗ്ലാൻഡ് ഉണ്ട്, അതിന്റെ വളർച്ച കാരണമാണ് ആ സ്വെല്ലിംഗ് വരുന്നത്. അതുപോലെ തന്നെ പഫി നിപ്പിൾ, ഭയങ്കര പഫി പഫി ആയിരിക്കും, കുറച്ച് കൂർത്ത് നിന്നിട്ട് കുറച്ച് പഫി, എന്താ വെള്ളം നിറച്ച് വെച്ച പോലെ, ബലൂണിൽ വെള്ളം നിറക്കൂലേ, അതുപോലെയുള്ള സാധനമാവുമാരും, അതും വേറൊരു സിംപ്റ്റമാണ്. ദെൻ നെക്സ്റ്റ് കംസ് ഗ്ലാൻഡ്. നമുക്ക് തൊട്ടാൽ അറിയാൻ പറ്റും, നമുക്ക് നിപ്പിൾ ഏരിയയിൽ നല്ലോണം പ്രസ് ചെയ്ത് തൊടുകയാണെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു ഗ്ലാൻഡ് ഫോം പോലെ അത് ഡെഫിനറ്റ്ലി തൊട്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, സ്പെഷ്യലി ഉണ്ടെങ്കിൽ, ഗൈനക്കോമാസ്റ്റി ഉണ്ടെങ്കിൽ. സോ ഇതൊക്കെയാണ് മെയിൻ സിംപ്റ്റംസ്. ഇത് നിങ്ങൾ എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ട്, ഇവിടെ നിങ്ങൾ ഗ്ലാൻഡ് ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ തൊട്ടാൽ നല്ല പെയിൻ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഡോക്ടറെ പോയി കാണിക്കുക. മേ ബി ചാൻസസ് ആർ ദാറ്റ് ഇറ്റ്സ് ഗൈനക്കോമാസ്റ്റിയ. നൗ ഗൈസ്, ഇതിന്റെ സൊല്യൂഷൻ എന്താണ്, ഗൈനക്കോമാസ്റ്റിയുടെ സൊല്യൂഷൻ എന്താണ്? ഗൈസ്, ഫസ്റ്റ് ഓഫ് ഓൾ ഗൈനക്കോമാസ്റ്റിയുടെ സ്റ്റാർട്ടിംഗ് സ്റ്റേജ് ആണെങ്കിൽ, ഗ്ലാൻഡ് മച്യൂർ ആയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് മെഡിസിൻ കൊണ്ട് മാറ്റാൻ പറ്റും. നിങ്ങൾക്ക് സ്റ്റാർട്ടിംഗ് സ്റ്റേജ് ആണെങ്കിൽ മാത്രം, ചെറിയ രീതിയിൽ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് മെഡിസിൻ കൊണ്ട് മാറ്റാൻ പറ്റും. അതിന് മെഡിസിൻ നമുക്ക് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല, അത് നിങ്ങൾ ഡെഫിനറ്റ്ലി ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക, അവിടെ നിന്ന് അവർ നിങ്ങൾക്ക് മെഡിസിൻ തരുന്നതാണ്, ഡെഫിനറ്റ്ലി മാറും സ്റ്റാർട്ടിംഗ് സ്റ്റേജ് ആണെങ്കിൽ മാത്രം. നൗ വൺസ് അത് മെച്യൂർ ആയിക്കഴിഞ്ഞാൽ, ഗൈനക്കോമാസ്റ്റിയുടെ ഗ്ലാൻഡ് നല്ലോണം മെച്യൂർ ആയിക്കഴിഞ്ഞാൽ, വളർന്നു കഴിഞ്ഞാൽ മെഡിസിൻ എഫക്റ്റീവ് ആവില്ല, നിങ്ങൾക്ക് സർജറി തന്നെ ചെയ്യേണ്ടി വരും. ഗൈനക്കോമാസ്റ്റിയുടെ സർജറി ഉണ്ട് ഗൈസ്. നിപ്പിളിന്റെ സൈഡിൽ ചെറുതായിട്ട് അവർ വെട്ടും, എന്നിട്ട് അകത്ത് ലൈപ്പോസെക്ഷൻ വഴി അവിടെയുള്ള ഫാറ്റ് എല്ലാം വലിച്ച് പുറത്തെടുക്കും, പ്ലസ് നിങ്ങളുടെ ആ ഗ്ലാൻഡ്, അവിടെ ഗ്ലാൻഡ് ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഗ്ലാൻഡും കട്ട് ചെയ്ത് അവർ പുറത്തെടുക്കും. ചെറിയൊരു വെട്ട് രണ്ട് നിപ്പിളിന്റെ ഭാഗത്തും ഉണ്ടെങ്കിൽ വരും. നൗ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം വെച്ചാൽ ഗൈസ്, എല്ലാവർക്കും രണ്ട് സൈഡിൽ ഗൈനക്കോമാസ്റ്റിയ ഉണ്ടാവണം നിർബന്ധമില്ല. ചിലർക്ക് ഒരു ചെസ്റ്റിൽ, അല്ലെങ്കിൽ ഒരു ഈ ചെസ്റ്റിൽ, ആ ചെസ്റ്റിൽ, ഏതെങ്കിലും ഡിഫറെൻറ്റ് ചെസ്റ്റിൽ വരാം, ഒരു ചെസ്റ്റിൽ വരാം, മിക്കവർക്കും രണ്ട് ചെസ്റ്റിൽ വരാറുണ്ട്, എന്നാൽ പോലും ചിലവർക്കൊക്കെ സിംഗിൾ ചെസ്റ്റിലും വരാം. അപ്പം നിങ്ങൾ നോക്കണ്ട, രണ്ട് ചെസ്റ്റും ഇല്ലല്ലോ എന്ന് വിചാരിച്ച് ഇത് ചെയ്യേണ്ട, ഡെഫിനറ്റ്ലി ഗൈനക്കോമാസ്റ്റിയ ആണ്. ഒരെണ്ണത്തിലും വരാം, രണ്ടെണ്ണത്തിലും വരാം, ഇറ്റ് ഡിഫേഴ്സ്, ഓരോരുത്തർക്ക് ഡിഫറെൻറ്റ് ആയിട്ടാണ് വരുന്നത്. നൗ ഗൈസ്, ഈ പറഞ്ഞ നിങ്ങൾക്ക് എന്താണ്, നിങ്ങളുടെ പ്യൂബർട്ടിയും കഴിഞ്ഞു, നിങ്ങളുടെ എന്താ പറയുക, നിങ്ങൾ പുറത്തുനിന്നുള്ള സിന്തറ്റിക് ആയിട്ടുള്ള ഹോർമോൺസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല, എന്നാലും നിങ്ങൾക്ക് ഗൈനക്കോമാസ്റ്റിയ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ നിങ്ങളുടെ ഈറ്റിംഗ് ഡിസോർഡർ ആൻഡ് ഹൈ ആൽക്കഹോൾ കൺസംപ്ഷൻ. നിങ്ങൾ കുറേയധികം കുടിക്കുന്ന ഒരാളാണ്, ആൻഡ് നിങ്ങളുടെ ഡയറ്റ് ശരിയല്ല, വൺ മോശം, വെറുതെ ചപ്പുചവറ് തിന്നുന്നു, ജങ്ക് ഫുഡ്സ് കുറേ വലിച്ചു വരെ തിന്നുന്നു എന്നുണ്ടെങ്കിലും നമ്മുടെ ബോഡിയിൽ ഹോർമോൺ ഇംബാലൻസ് വരാം. അതായത് പുറമേ നിന്ന് സിന്തറ്റിക് ആയിട്ട് എടുക്കാതെ തന്നെ ജസ്റ്റ് നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ കാരണം കുറേ അധികം വെള്ളമടി, പ്ലസ് കുറേ അധികം ഫുഡ് കഴി, ആവശ്യമില്ലാത്ത ചപ്പുചവർ, കുറേ ജങ്ക് ഫുഡ്സ് ഒക്കെ കഴിച്ചാലും നിങ്ങളുടെ ഹോർമോൺ ഇംബാലൻസ് വരാം. നിങ്ങൾക്ക് എന്താ പറയുക, എസ്ട്രജൻ ലെവൽ, നിങ്ങളുടെ എസ്ട്രജൻ ലെവൽ നിങ്ങളുടെ കൂടാം, ഗൈനക്കോമാസ്റ്റിയ വരാനുള്ള സാധ്യതയും ഉണ്ട്. സോ മിക്ക എന്താ നല്ല ഫാറ്റ്, ഹെവി ആയിട്ട് ഫാറ്റി ഉള്ള ആൾക്കാർക്ക് വരാൻ സാധ്യത വളരെ കൂടുതലാണ് ഗൈനക്കോമാസ്റ്റിയ, ബിക്കോസ് ഓഫ് ദർ ഈറ്റിംഗ് ഡിസോർഡർ ആൻഡ് ഹൈ ആൽക്കഹോൾ കൺസംപ്ഷൻ. സോ ഡെഫിനറ്റ്ലി അതും നിങ്ങൾ ടേക്ക് കെയർ ചെയ്യുക. ബട്ട് ഫസ്റ്റ് ഓഫ് ഓൾ ഡെഫിനറ്റ്ലി പോയി നിങ്ങൾ ഒരു ഡോക്ടറിനെ ഡെഫിനറ്റ്ലി കാണേണ്ടതാണ് ഗൈസ്. അത് കാരണം വെച്ചാൽ എത്ര നീട്ടിക്കൊണ്ടോന്ന്, ചിലപ്പോൾ നിങ്ങൾ ഗ്ലാൻഡ് വെച്ചുറയ്ക്കാൻ പിന്നെ സർജറി ചെയ്യേണ്ടി വരും. സർജറിക്ക് നിൽക്കണ്ട, പെട്ടെന്ന് ഇത് ക്യൂർ ചെയ്യാനുള്ള പരിപാടിയാണെങ്കിൽ തീർച്ചയായിട്ടും ഗൈസ് നിങ്ങൾ ഫസ്റ്റ് തന്നെ പോയി ഡോക്ടറിനെ കാണിക്കുക. ആൻഡ് ഗൈസ്, ഇത് ഇതിൻ്റെ വേറെ എന്തെങ്കിലും പ്രോബ്ലം ശരീരത്തിലുണ്ടാകുന്ന വെച്ചാൽ, സിമ്പിൾ ഗൈസ്, നിങ്ങൾക്ക് ഷർട്ടൊന്നും ഊരാൻ പറ്റില്ല പബ്ലിക്കലി. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾ ബീച്ചിൽ പോവുകയാണ്, അപ്പോൾ നിങ്ങൾ ഷർട്ട് ഊരാൻ പറ്റില്ല, കാരണം നിങ്ങൾക്ക് തന്നെ ഡിസ്കസ്റ്റിംഗ് ഫീൽ ആവും, കാരണം ഭയങ്കര ഫീമെയിൽ ആയിട്ടുള്ള ഒരു ബ്രസ്റ്റ് പോലെ നിങ്ങൾക്ക് തോന്നും, ആണുങ്ങളിൽ ബ്രസ്റ്റ് ടിഷ്യൂ പോലെ ഇത്രയും വളർന്നിട്ടുണ്ടാവും ആ സാധനം. അപ്പോൾ നിങ്ങൾക്ക് പബ്ലിക്കലി നിങ്ങൾ ബീച്ചിലൊക്കെ പോകുമ്പോൾ നിങ്ങൾ ടീഷർട്ട് ഊരാനുള്ള പറ്റില്ല, കാരണം നിങ്ങൾക്ക് ആ ഒരു ഓക്വേർഡ് ഫീലിംഗ് ഉണ്ടാവും. അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂൾ, ഏതെങ്കിലും റിസോർട്ടിലോ അല്ലെങ്കിൽ ഹോട്ടലൊക്കെ പോകുമ്പോൾ നിങ്ങൾ സ്വിമ്മിംഗ് പൂളിൽ നിങ്ങൾക്ക് ഡ്രസ്സ് ഊരി ഇറങ്ങാൻ പറ്റില്ല, കാരണം ഈ പ്രോബ്ലം ഉണ്ടാവും. സോ ഗൈസ്, ദാറ്റ്സ് പ്രീ മച്ച് ഇറ്റ്. നിങ്ങൾക്ക് ഗൈനക്കോമാസ്റ്റിയ എന്താണ്, അതിൻ്റെ സിംപ്റ്റംസ് എന്താണ്, അതിൻ്റെ ക്യൂർ എന്താണ്, സൊല്യൂഷൻ എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ആൻഡ് ഗൈസ്,
ലിസൺ ഒരു കാര്യം വെച്ചാൽ എനിക്ക് ചില കാര്യങ്ങളൊക്കെ ഇപ്പം നിങ്ങൾ വിചാരിക്കേണ്ടതിൽ മെഡിസിൻ ഒക്കെ പറഞ്ഞു ഗൈസ് എനിക്ക് അതൊന്നും ഡിസ്കസ് ചെയ്യാൻ ഒരു ഡോക്ടർ അല്ലാത്തതുകൊണ്ട് എനിക്ക് ഇവിടെ അത് യൂട്യൂബിൽ ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല അതുകൊണ്ടാണ് ഞാൻ മെഡിസിൻസ് ഒന്നും പറയാത്തത് നിങ്ങൾ ഡെഫിനറ്റ്ലി ഡോക്ടറിനെ പോയി കൺസൾട്ട് ചെയ്യുക അവർ നിങ്ങൾക്ക് മെഡിസിൻ തരും നിങ്ങൾക്ക് അലോപ്പത്തി വേണമെങ്കിൽ അലോപ്പത്തി ചെയ്യാം അലോപ്പത്തിയിൽ കൂടുതലും സർജറീസ് ആണ് അവർ പ്രിഫർ ചെയ്യുന്നത് ഹോമിയോപ്പത്തി ആണെങ്കിൽ നിങ്ങൾക്ക് ഹോമിയോപ്പത്തിയും കൺസൾട്ട് ചെയ്യാം ഹോമിയോപ്പത്തിയിലും ഇതിന് പറ്റിയ ഗൈനക്കോമാസ്റ്റിയ മെഡിസിൻസ് ഉണ്ട് അലോപ്പത്തിയിലും മെഡിസിൻസ് ഉണ്ട് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അത് ചെയ്യുക അലോപ്പത്തി പോയി കഴിഞ്ഞാൽ കൂടുതൽ നിങ്ങൾക്ക് സർജറി ചെയ്യാൻ പറയും ഹോമിയോപ്പത്തി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെഡിസിൻ വെച്ച് തന്നെ ക്യൂർ ചെയ്യാൻ പറ്റും എന്നാൽ ചില കേസിൽ ഭയങ്കര സീനായിട്ടുള്ള ഗൈനക്കോമാസ്റ്റിയ ആണെങ്കിൽ ചിലപ്പോൾ ഹോമിയോപ്പത്തി കൊണ്ട് ചിലപ്പോൾ മാറാൻ പറ്റി എന്ന് വരില്ല ഹെവി ഗ്ലാൻഡ് ഒക്കെ വന്നു കഴിഞ്ഞാൽ സർജറി തന്നെ ചെയ്യേണ്ടി വരും സോ റിസ്ക് എടുക്കേണ്ട നിങ്ങൾ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ ഡോക്ടറിൻ്റെ അടുത്ത് പോവുക കൺസൾട്ട് ചെയ്യുക ഓക്കെ ദാറ്റ്സ് പ്രീ മച്ച് ഇറ്റ് അൺടിൽ നെക്സ്റ്റ് ടൈം ഞാൻ നിങ്ങളുടെ സ്വന്തം അഭിഷേക് ഷെനോയ് സൈനിങ് ഔട്ട് ഐ ലവ് യു ഓൾ സബ്സ്ക്രൈബ്